എനിക്ക് വിനീത നമസ്കാരം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവം ശിവകരം ശാന്തം. ശിവം എന്ന പദത്തിക്ക് പുണ്യമാനത് മംഗളകരമാനത് എന്നർത്ഥം. അപ്പോൾ ശിവനെ സ്തുതിക്കറ സ്തോത്രമാക്കും. ഇതെല്ലാവർക്കും തെരിയപ്പെട്ടതാക്കും. അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരർത്ഥത്തെ ഇതേ പറ്റി ഞാൻ ചൊല്ലാം. ശിവകരമാനത് പുണ്യമാനത് ശിവ മംഗളത്തെ ചെയ്യപ്പെട്ടത് ചെയ്യപ്പെടുവരും ശാന്തനും ശിവാത്മാനം ശിവോത്തമം മംഗളകരമാനതിൽ ഉത്തമനായിട്ടുള്ളവനും ശിവാത്മാനം മംഗളകരമായ ആത്മാവോടുകൂടിയവരും ശിവമാർഗ പ്രണേതാരം നൽവഴിയെ കാട്ടുവരും. ശിവമാർഗം എന്ന് വെച്ചാൽ മംഗളകരമായ മാർഗത്തെ വഴിയെ നമുക്ക് തന്നോട് ഭക്താൾക്ക് തന്നെ ആശ്രയിക്കപ്പെടുന്നവർക്ക് മംഗളകരമായ വഴിയെ കാട്ടിക്കൊടുപ്പവരും പ്രണതോസ്മി സദാശിവം. അപ്പി ഇരിക്കപ്പെട്ട അന്ത ശിവനെ സദാ പ്രണതോസ്മി, ഞാൻ എപ്പോഴും പ്രണത അസ്മി നമസ്കരിക്കേ. മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ ശർവായ മഹാദേവായ തേ നമഃ. മൃത്യുഞ്ജയായ മൃത്യുവെ പോലും മൃത്യു എന്നാ മരണം, മരണത്തെ പോലും ജയിക്കർത്തക്ക് നമ്മളെ സഹായിക്കപ്പെടും. മരണത്തെ ആരാലും ജയിക്കാൻ മുടിയാതെ ആനാ ഒരു വഴി വരയ്ക്കും രോഗങ്ങളിലെല്ലാം നിന്ന് ബാധിച്ച് രൊമ്പ കഷ്ടപ്പെടുത്ത അതും ഒരു മരണ സമന്താൻ രൊമ്പ കഷ്ടപ്പെട്ട് രോഗം ബാധിച്ച് എല്ലാം കിടക്കരുത്. അപ്പോൾ അതിലെന്തെല്ലാം ഒരു മുക്തി, കൊഞ്ചം ഒരു വേദനകൾക്കെല്ലാം ഒരു ചിന്ന ആശ്വാസം കിടക്കരുത്, മുക്തി തന്നെ. അപ്പോൾ അതൊക്കെ മൃത്യുഞ്ജയായ മൃത്യുഞ്ജയ അപ്പടിയുള്ളൊരു മൃത്യുവെ ജയിച്ചവരാക്കും ശിവൻ. മൃത്യുഞ്ജയായ രുദ്രനും രുദ്രനക്കും ശിവൻ എന്നതാണ് അർത്ഥം. മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ. നീല കറുത്ത നീല എന്ന പദത്തിക്ക് സാംസ്ക്രിറ്റിലെ കറുപ്പ് എന്നൊക്കെ അർത്ഥം. കറുത്ത കഴുത്തോടു കൂടിനവരും കാലാകലവശം കഴുത്തിലെ നടുവിലെ നിൽക്കുന്നതിനാൽ അവരോട് കഴുത്ത് നീല നിറമാ കറുപ്പ് നിറമായിരിക്കും. അതിനാൽ നീലകണ്ഠായ ശംഭവേ ശംഭു ശിവൻ. അപ്പടിയുള്ള ശിവനുക്ക് മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ ശർവായ മഹാദേവായ തേ നമഃ. അമൃതേശായ അമൃതോട് അമൃത് എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത അവസ്ഥയെ തരപ്പെട്ടവർ. അത് മരണമില്ലാത്ത അവസ്ഥ കിടക്കണമെന്നാൽ നമ്മൾ അമൃത് പാനനം ചെയ്യണം. അപ്പോൾ അമൃതയെ നമുക്കെല്ലാം മൃതമല്ലാത്ത ഒരവസ്ഥയെ തരപ്പെട്ടവർ. അതൊക്കെ അമൃതേശൻ എന്നവരെ ചൊല്ലാറ്. അമൃതേശായ ശർവായ ശർവ എന്ന പദത്തിക്കും ശിവൻ എന്നതാണ് അർത്ഥം. അമൃതേശനും ശിവനുമാണ് ശർവരുമാണ്. മഹാദേവായ തേ നമഃ. ദേവാനാം ദേവ എല്ലാ ദേവന്മാരിലും ദേവനാക്കും അദ്ദേഹം. എല്ലാ ദേവർക്കും ദേവനായിരിക്കുന്നതിനാലേക്കും മഹാദേവൻ എന്ന് ചൊല്ലാം. മഹാദേവായ തേ നമഃ. മഹാദേവനാണ് ഉങ്ങൾക്ക് നമസ്കാരം. പ്രാതസ്മരാമി പരമേശ്വര പുണ്യനാമ ശ്രേയപ്രദം സകല ദുഃഖ വിനാശഹേതും സംസാരതാപശമനം കലികൽമശഘ്നം കോകോടിദാനഫലദം സ്മരണേന പുംസാം. പ്രാതഃ സ്മരാമി, ഞാൻ കാർത്താലയേന്ദ്രന്ത് സ്മരിക്കറേൻ. ആരെ? പരമേശ്വര പുണ്യനാമ, പരമേശ്വരനോട് ശിവനോട് പുണ്യനാമത്തെ. ശ്രേയപദം സകല ദുഃഖ വിനാശകേതും, എപ്പോഴുള്ള പുണ്യനാമം ശ്രേയപദം. ശ്രേയം എന്ന് പറഞ്ഞാൽ നല്ല ഐശ്വര്യമുള്ളത്, ശ്രീയെ തറുത്, ശ്രീ എന്ന ഐശ്വര്യം, ഐശ്വര്യത്തെ തരപ്പെട്ടത്, ലക്ഷ്മിയെ തരപ്പെട്ടത്, ലക്ഷ്മിയെ തരപ്പെട്ടതാണ് ശ്രേയപദ. ശ്രേയപ്രദം ശ്രേയം ശ്രേയത്തെ നൽകപ്പെട്ടതും തരപ്പെട്ടതും സകല ദുഃഖ വിനാശഹേതും എല്ലാ ദുഃഖങ്ങൾക്കോട് നാശത്തുക്കും കാരണമായിരിക്കപ്പെട്ടതും. ഏതുന്ന കാരണം? സ
സംസാര താപശമനം. ഇന്ന് ലോകത്തിലുള്ള എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കപ്പെട്ടതും. കലി കൽമഷഘ്നം, കലി കൽമഷഘ്നം. ഇന്ന് കലികാലത്ത് എല്ലാ കൽമഷം എന്ന് ദുഷ്ടകരമാണ്, ചീത്തയായിട്ടുള്ള കാര്യങ്ങളെയാക്കും കൽമഷം ചൊല്ലുന്നത്, നാശമാന കാര്യങ്ങൾ. അപ്പം കലി കൽമഷം, കലിയുഗത്തിലേ ഇരിക്കുന്ന എന്തമാതിരി ഉള്ള എല്ലാ സങ്കടങ്ങളെയും ഘ്നം, ഘ്നന്തി ഇല്ലാതാക്കപ്പെട്ടവരും ഇല്ലായ്മ ചെയ്യപ്പെട്ടവരും, ഇല്ലായ്മ ചെയ്യപ്പെട്ടതുമാക്കും, അത് ഇല്ലായ്മ ചെയ്യപ്പെട്ടതുമാക്കും പരമേശ്വര നാമം. ഗോകോടി ദാനഫലതം, അന്ത പരമേശ്വര നാമത്തെ സ്മരിച്ചാൽ എന്നെ കിടക്കും. ഗോകോടി ദാനഫലതം, കോടിക്കണക്കിന് ഗോക്കളെ, ഗോ എന്ന പശുക്കൾ, ഗോദാനമാക്കും പെരിയൊരു ദാനമായിട്ട് കരുതുക. അപ്പോൾ കോടിക്കണക്കിന് മാടുകളെ ദാനം ചെയ്ത, ഗോദാനത്തെ ചെയ്യ ഫലത്തെ തരപ്പെട്ടതും മാന അന്ത ഫലത്തെ ചെയ്യപ്പെട്ടതുമാണ് അന്ത നാമത്തെ. പുംസാം സ്മരണേന, മനുഷ്യർക്ക് പുംസാം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക്, മനുഷ്യർക്ക് എന്നർത്ഥം, മനുഷ്യർക്ക് കിടക്കും. അവരോട് നാമത്തെ സ്മരിക്കുന്നതിനാലെ, അവരോട് നാമത്തെ ചൊല്ലറതിനാലെ കിടക്കും എന്ന് ഇന്ന ശ്ലോകത്തുക്ക് അർത്ഥം. ഇപ്പടി ഉള്ള അന്ത സ്മരണയാലെ, ശിവസ്മരണയാലെയുള്ള അനുഗ്രഹം നമുക്കും കിടക്കട്ടും എന്ന പ്രാർത്ഥനയോടെ നാമും അവരോട് നാമത്തെ കാലയിൽ ചൊല്ലുവും, അതിലേന്തുള്ള ഫലം നമുക്കും കിടക്കണം എന്ന് പ്രാർത്ഥിച്ച് ശിവം കിട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് വൈദ്യനാഥാഷ്ടകത്തിൻ അഞ്ചാവത് ശ്ലോകത്തുക്കാണ് അർത്ഥത്തെ പാർപ്പോം. വാക്ശ്രോത്രനേത്രാഗ്നിവിഹീനജന്തോഹോ കുഷ്ടാദിസർവോന്നതരോഗഹന്ത്രേ ശ്രീവൈദ്യനാഥായ നമഃ ശിവായ. വാക്ശ്രോത്രനേത്രാഘ്രിവിഹീനജന്തോഹോ, വാക് വാക് എന്ന് പറഞ്ഞാൽ പേച്ച്, വാർത്ത. ശ്രോത്രംന കാത്, ചിവി. നേത്രംന കണ്ണ്. അങ്ക്രീന പാദങ്ങൾ. അപ്പോൾ പേശമുടിയാത്തവ, ശ്രോത്രം കേൾക്ക മുടിയാത്തവ, കാതില്ലാത്തവർ, നാക്കില്ലാത്തവർ, കണ്ണുകളില്ലാത്തവർ, പാദങ്ങളില്ലാത്തവർ, വിഹീന ജന്തോഹോ. വിഹീനം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തവർ എന്നർത്ഥം. ഇപ്പോഴെല്ലാം ഇല്ലാത്ത ജന്തുക്കൾക്ക്, ജന്തുക്കൾ ജീവജാലങ്ങൾ, ജീവനുള്ള വസ്തുക്കൾക്ക് ഇതെല്ലാം ഇരിക്കണം. നാക്കിരിക്കണം, കാതുകളിരിക്കണം, കണ്ണുകളിരിക്കണം, പാദങ്ങളിരിക്കണം. എന്നാൽ നമുക്ക് നമ്മളോട് നിത്യ ജീവിതത്തിൽ നമുക്ക് നടമാട മുടിയും. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ ഓരോന്നും, ഇവ ഓരോന്നും ഇല്ലാട്ടാത്താൻ നമുക്ക് അതോടെല്ലാം വില തരിയും. നാക്ക് പേശമുടിയാട്ടാത്താൻ പേച്ചോട് വില തരിയും. കാതില്ല ഇല്ലാക്കിയിരിക്കുന്ന അവസ്ഥയിൽ താൻ കേൾവിയോട്, കേൾവിയാൽ നമ്മൾക്ക് എത്ര എത്ര കഷ്ടങ്ങളുണ്ട് എന്ന് തരും. കണ്ണില്ലാത്തവാൾക്ക് താൻ അതോട് വില തരിയും, കണ്ണ് ഇല്ലാത്ത അവസ്ഥയിൽ. പാദങ്ങൾ, കാല് ഒടിഞ്ഞു പോകാൻ, കാലില്ലാത്തവർ, കാലുക്കെല്ലാം പോളിയോ എല്ലാം ബാധിച്ച് കാലുക്ക് കഷ്ടമായിരിക്കുന്നവർക്കെല്ലാം താൻ കാലോട് വിലയെ തിരിയും. അപ്പോൾ ഇതെല്ലാം ഇല്ലാത്ത ജീവജാലങ്ങൾക്ക് വാക് ശ്രോത്ര നേത്ര അങ്കി സുഖപ്രദായ, വാക്കോടും കാതോടും നേത്രങ്ങളോടും പാദങ്ങളോടും സുഖത്തെ കൊടുക്കറവരും. സുഖപ്രദായ, പ്രദാനം ചെയ്യരുത് എന്നാൽ കൊടുക്കരുത്, ഇവയെല്ലാം കൊടുക്കപ്പെട്ടവരും. കുഷ്ഠാദി സർവോന്നത രോഗഹന്ത്രേ, കുഷ്ഠം തുടങ്ങിന സർവോന്നത രോഗഹന്ത്രേ, ഏറ്റവും പെരിയ രോഗമായിട്ട് അന്തകാലത്തിൽ കരുതിയിരുന്നത് കുഷ്ഠം മുതലായ രോഗങ്ങളാകും. കുഷ്ഠം എന്ന് പറഞ്ഞാൽ ലെപ്രസി, അത് ഉടമ്പിലെ സ്കിന്നിലെ വരപ്പെട്ട പെരിയൊരു രോഗമാക്കും. ആർക്ക് കണ്ടാലും നമുക്ക് അന്ത ആളെ ഒരുക്ക പാത്തവ പിന്നെ പാർക്കമാട്ട, അത്ര ഭയാനകരമായിരിക്കും. കൈ കാലെല്ലാം ചുരുണ്ട്, നിറയെ വ്രണങ്ങൾ, അതിലെല്ലാം ചോരയെല്ലാം വന്ന് ரொம்ப കഷ്ടമാനൊരവസ്ഥയാക്കും ഇത് കുഷ്ഠം തുടങ്ങിയ രോഗം. ഇപ്പം അന്ത രോഗത്തേക്കെല്ലാം നിറയെ മരുന്നെല്ലാം കണ്ടുപിടിച്ച്, അതിലെല്ലാം എന്തെല്ലാം നിറയെ രക്ഷ കടച്ചയച്ച്. ലെപ്രസിയെന്നും ബാധിച്ചവരധികമൊന്നും ഇല്ലേ, കൊഞ്ചമെങ്കിയാവതെല്ലാം ഇരിപ്പാണ്. പണ്ടത്തെ മാതിരി ഇല്ലേ, പണ്ടുകാലത്തിൽ നിറയെ അന്ത മാതിരി ഉണ്ട്. അതുകൊണ്ടായിരിക്കലാം ഇന്ന ശ്ലോകത്തിലെ
அந்த காலத்தில் இந்த மாதிரி எழுதியிருக்கார். குஷ்டாதி சர்வோன்னத ரோக ஹந்த்ரே, குஷ்டம் தொடங்கின பெரிய உன்னதமான ரோகங்களையெல்லாம் ஹந்த்ரே, ஹனிக்கப்பட்டவரும் இல்லாதாக்கப்பட்டவருமான அந்த வைத்தியநாதனுக்காக, அந்த வைத்தியநாதனுமான வைத்தியன், எல்லா வைத்தியருக்கும் அதிபனுமாயின்ற அந்த சிவனுக்காக என்னோடு நமஸ்காரம். அப்போது வாக்கு, ஸ்ரோத்திரம், நேத்திரம், பாதம் தொடங்கிய சுகங்களை, அதொன்னும் இல்லாத வாழ்க்கு, நாக்கில்லாதவருக்கு, காதில்லாதவருக்கு, கண்ணில்லாதவருக்கு, பாதங்கள் இல்லாதவருக்கு அதோடு சுகத்தை கொடுப்பவரும், குஷ்டம் தொடங்கிய பெரிய பெரிய ரோகங்களிலேந்தெல்லாம் மோசனம் தரப்பட்டவரும் வைத்தியநாதனுமான அந்த சிவனுக்காக என்னோடு நமஸ்காரம். ஆறாவது ஸ்லோகத்தை பார்ப்போம். வேதாந்த வேத்யாய ஜெகன்மயாய, வேதாந்த வேத்யாய ஜெகன்மயாய யோகீஸ்வர த்யேய பதாம்புஜாய த்ரிமூர்த்தி ரூபாய சஹஸ்ரநாம்னே ஸ்ரீ வைத்யநாதாய நம சிவாய. வேதாந்த வேத்யாய, வேதாந்தங்களிலே எல்லாம் அறியப்படுறவரும், வேதாந்தங்களும் உபனிஷத்துக்களிலே எல்லாம் பேரு கேட்டவரும், ரொம்ப அறியப்பட்டிருக்கப்பட்டவரும், ஜெகன்மயாயா, ஜெகத்தில் நிறைஞ்சிருக்கப்பட்டவர், லோகமே ஐ அவரே தான் லோகம், அந்த மாதிரி இருக்கப்பட்டவர் ஜெகன்மயாயா. ஜெகன்மயம், ஜலமயம் என்னா வெள்ளம் நிறைஞ்சிருக்கிறதுன்னு அர்த்தம். ஜெகத் என்னா லோகம், ஜெகத்மயம் லோகத்தில் முழுவதும் நிறைஞ்சிருக்கப்பட்டவரும், யோகீஸ்வர தியேய பதாம்புஜாயா, யோகீஸ்வரனாக இருக்கப்பட்டவர் என்று ஒரு அர்த்தம் சொல்லலாம். யோகீஸ்வரன்மாராலால், நல்ல சந்நியாசி சிரேஷ்டன்மாராலெல்லாம் தியேயாய, தியேயம் தியானிக்கப்படுறவர், ஸ்துதிக்கப்படுறவர், பரிச்சரிக்கப்படுறவர், வந்திக்கப்படுறவர் என்றெல்லாம் அர்த்தம். எங்கேயாக்கும் வந்திக்கிறா, பதாம்புஜாய பாதங்களாகின்ற தாமரைகளை, சிவனோடு பாதாம்புஜங்களை யோகீஸ்வரன்மாரால் வந்திக்கப்படுறது. அப்போ அப்படி இருக்கப்பட்டவரும், தன்னோடு பாதாம்புஜங்களே யோகீஸ்வரன்மாரால் வந்திக்கப்பட்ட பாதாம்புஜங்களோடு கூடியவரும், த்ரிமூர்த்தி ரூபாய, த்ரிமூர்த்திகளோடு ரூபத்தை கொண்டவரும், த்ரிமூர்த்திகள் பிரம்மா விஷ்ணு சிவன், இந்த மூணு பேரோடும் ரூபத்தை ஒன்றிலேயே சமாஹரிக்கப்பட்டுள்ளது என்று சொல்கிறார். அதாகும் த்ரிமூர்த்தி ரூபாயா, மூணு மூர்த்திகளோடும் ரூபங்களை கொண்டவரும், சஹசிரநாமனே ஆயிரம் நாமங்களோடு கூடினவரும், சிவசஹசிரநாமம் கேட்டிருப்பேன் இல்லையா, சஹசிரநாமனே சஹசிர ஆயிரக்கண ஆயிரம் பேரோடு கூடியவருமான அந்த வைத்தியநாதனான சிவனுக்காக என்னுடைய நமஸ்காரம். ஸ்ரீ வைத்தியநாய நாதாய நம சிவாய. வேதாந்த வேத்யாய ஜெகன்மயாய, வேதாந்தங்களிலேயெல்லாம் அறியப்படுறவரும், உபனிஷத்துக்களிலேயெல்லாம் பேரு கேட்கப்பட்டிருக்கப்பட்டவரும், ஜெகத்திலேயெல்லாம் நிறைஞ்சிருக்கப்பட்டவரும், சந்யாசி ரிஷிவரியன்மாரால் பாதாம்புஜங்களை சேவிக்கப்படுறவரும், திரிமூர்த்தி ரூபத்தில் இருக்கப்பட்டவரும், ஆயிரம் நாமாக்களோடு கூடியவருமான நாமாக்களோடு கூடியவரும், நாமங்களோடு கூடினவரும் வைத்தியநாதனுமான சிவனுக்காக என்னுடைய நமஸ்காரம். ஸ்வதீர்த்தமிருத்பஸ்மம் ஹிருதாங்கபாஜாம் பிசாச துக்கார்த்தி பயாபஹாய ஆத்மஸ்வரூபாய சரீரபாஜாம் ஸ்ரீ வைத்யநாதாய நம சிவாய. ஸ்வதீர்த்தமிருத்பஸ்ம ஹிருதாங்கபாஜாம், ஸ்வதீர்த்தம், தீர்த்தம்னா ஜலம், மிருத்னா மண், பஸ்மம் என்ன தெரியும் உங்களுக்கு, இந்த நெற்றியிலெல்லாம் போட்டு விபூதி, அந்த பொடி விபூதி, இவையெல்லாம் சரீரத்திலே வகிச்சுருக்கவரும், உள்கொண்டு இருக்கப்பட்டவரும், பிசாச துக்கார்த்தி பயாபகாய, அதாவது இந்த ஸ்மசானங்களிலே எல்லாம் உள்ள பஸ்மத்தையாக்கும் சிவன் போட்டுப்பான்னாக்கும் சொல்கிறான், சிவனோடு வாசம் ஸ்மசான பூமியிலேயாக்கும், அந்த ஸ்மசானத்தில், ஸ்மசானம் என்ன மயானம் என்னெல்லாம் சொல்லுவா இல்லையா, க்ரிமட்டோரியம், அந்த க்ரிமட்டோரியத்தில் உள்ள
ദേഹങ്ങളെല്ലാം ദഹിപ്പിച്ച് കിടക്കറ അന്ത ഭസ്മത്തെയാക്കും അവർ പൂശു വരാം. അന്ത പൂശിക്കൊണ്ടിരിക്കുന്ന അന്ത അതിനാൽ അന്ത ഭസ്മത്താല് പിശാച ദുഃഖാർത്തി ഭയം, അതായത് എന്താ പിശാചുക്കൾ നമ്മൾക്ക് മനുഷ്യ മനസ്സുകളിലെല്ലാം ചില ഭയങ്ങളെല്ലാം ഇരിക്കും. അന്ത ഭയമെല്ലാം നീക്കം ചെയ്യാത്തക്കെല്ലാം അന്ത ഭസ്മം ഉപകാരപ്പെടും. ഭസ്മത്തെ അല്ലെങ്കിൽ ആ വിഭൂതിയെ ജപിച്ചു പോട്ടുപ്പാന്നെല്ലാം ചൊല്ലുവല്ല. അപ്പം അന്തമാതിരി പിശാച ദുഃഖാർത്തി ഭയാപഹായ ഇന്ത മാതിരി ഭസ്മങ്ങളെയെല്ലാം തന്നിൽ വഹിക്ക തന്നോട് ശരീരത്തിൽ വഹിക്കപ്പെട്ടവരും പിശാചുക്കളിലെ എന്തെല്ലാം ആർത്തി എന്ന് വെച്ചാൽ വിഷമങ്ങൾ സങ്കടങ്ങളിലെല്ലാം ഉള്ള അന്ധഭയത്തെ അപഹായ നീക്കപ്പെട്ടവരും നീക്കിക്കൊണ്ടിരിക്കപ്പെട്ടവരും ആത്മസ്വരൂപായ ആത്മസ്വരൂപനായിരിക്കപ്പെടും ആത്മാവെന്ന സ്വരൂപത്തോടു കൂടിയ സൂടിനവരും ആത്മസ്വരൂപമാകെ ഇരിക്കപ്പെട്ടവരും ശരീരഭാജാം ആർക്കാർക്കും ആത്മസ്വരൂപനായിരിക്ക ശരീരഭാജാം ശരീരത്തെ വഹിക്കുന്നവേർ മനുഷ്യാളാകലാം മൃഗങ്ങളാകലാം ആർ വേണമെന്നാകലാം ആർക്കെല്ലാം ശരീരമുണ്ടോ അല്ല ശരീരത്തെ വഹിക്കുന്നവ ശരീരത്തെ ഉൾക്കൊണ്ടിരിക്കുന്നവരാരോ അവളോടെല്ലാം ശരീരത്തുക്കുള്ള ആത്മാവായി വസിക്കുന്നവരും വൈദ്യനാഥനുമാണ് ശിവനുക്കാകെ എന്നോട് നമസ്കാരം. സ്വതീർത്ത മൃദ് ഭസ്മ ഭൃതാംഗഭാജാം തന്നോട് മൃത അംഗങ്ങളിലെ എല്ലാം ശരീരത്തോട് അംഗങ്ങളിലെ എല്ലാം മണ്ണ് തീർത്ഥം ഭസ്മം ഇവയെല്ലാം വഹിച്ചുണ്ട് നമ്മളിലെ ഉള്ള ഭൂതപ്രേതാദികളിലെ എന്തെല്ലാം ഉള്ള ഭയത്തെ അതിലെ എന്തെല്ലാം വരപ്പെട്ട വിഷമങ്ങൾ ഭയം ഇവയെല്ലാം നീക്കപ്പെട്ടവരും ശരീരികൾക്ക് ശരീരം എന്താ ഉടമ്പോടുകൂടിന ആൾക്ക് ആത്മസ്വരൂപനായി നിലകൊള്ളുന്നവരും വൈദ്യനാഥനുമാണ് ശിവനുക്കാകെ എന്നുടേ നമസ്കാരം. ശ്രീനീലകണ്ഠായ വൃഷധ്വജായ ശ്രഗന്ധഭസ്മാദ്യഭിശോഭിതായ സുപുത്രധാരാദിസുഭാഗ്യദായ ശ്രീവൈദ്യനാഥായ നമ ശിവായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ പല പ്രാവശ്യമാണ് ചൊല്ലറ ശ്രീനീലകണ്ഠായ അത് രൊമ്പ ഫേമസ് ആക്കവർ നീലകണ്ഠായ നീലകണ്ഠ കറുത്ത കഴുത്തോടു കൂടി ഇരിക്കുന്ന നീലക്കളറാകുന്ന കഴുത്തോടു കൂടി ഇരിപ്പവരും വൃഷധ്വജായ അവരോട് വാഹനം എന്നത് വൃഷം വൃഷഭ വൃഷഹ വൃഷഭ ഋഷഹ ഋഷഭ എല്ലാം ചൊല്ലുക കാളയ്ക്ക് കാളെ ധ്വജമായിട്ടുള്ളവനും വാഹനമായിരിക്കപ്പെട്ടവരും സ്രഗന്ധ ഭസ്മാദ്യഭിശോഭിതായ സ്രഗ് എന്ന് പറഞ്ഞാൽ പുഷ്പങ്ങൾ ഗന്ധം ഗന്ധം സമർപ്പയാമി ചൊല്ലിയിട്ട് നമ്മൾ പൂജകളിലെല്ലാം സമർപ്പിക്കരുത് എന്നത് എന്നാൽ ചന്ദനമാക്കും ചന്ദനത്തേക്കും കൊഞ്ചം ഒരു ഇല ഒരു തുളസിയില പിടി തൊട്ടിട്ട് ഭഗവാൻക്ക് പൂജയെല്ലാം പണ്ടത്തെ നമ്മൾ ഗന്ധം സമർപ്പയാമി ചൊല്ലിച്ച് പോടുവോ ഇല്ല അത് ചന്ദനത്തേക്കും പോടുവോം അപ്പോൾ ഇങ്ങനെ ഗന്ധം എന്ന പദത്തിക്ക് ചന്ദനം എന്നർത്ഥം ഭസ്മം ഇവയെല്ലാം പൂശിക്കൊണ്ട് ശരീരത്തിലെ പൂശിയുണ്ട് ശോഭിച്ചുണ്ടിരിക്കപ്പെട്ടവരും നല്ല തിളങ്ങുകിണ്ടവരും എന്നർത്ഥം ശ്രഗന്ധ ഭസ്മാദ്യഭിപോപിതായ മാല പുഷ്പങ്ങൾ ചന്ദനാദി സുഗന്ധദ്രവ്യങ്ങൾ ഭസ്മം എൻ ഭസ്മം എന്ന വിഭൂതി ഇവയാലെല്ലാം ശോഭി നല്ലവണ്ണം നന്നായ ശോഭിക്കപ്പെട്ടവരും സുപുത്രധാരാദി സുഭാഗ്യദായ തന്നെ ആശ്രയിക്കപ്പെടുന്നവർക്ക് തന്നോട് ഭക്താൾക്ക് അവങ്ങൾ ആശപ്പെടുന്ന മാതിരി സുപുത്ര ധാരാദി സുഭാഗ്യദായ നല്ല പുത്രന്മാരെയും ധാരാന്ന വൈഫ് പത്നി എന്നർത്ഥം നല്ല പത്നിയെയും നല്ല ലക്ഷണമാണ് സത്സ്വഭാവ സത്സ്വഭാവിയാണ് നല്ല സ്വഭാവമുള്ള സ്വഭാവശീലം നല്ല ശീലമുള്ള സുശീലാ പത്നി ചൊല്ലുക നല്ല ശീലമുള്ള നല്ല സത്സ്വഭാവിയാണ് പത്നിയെയും സുപുത്രന്മാരെയും നല്ല പുത്രൻ പുത്രൻ തന്നെ എപ്പിടി ഇരിക്കണം പും നാമ നഗര നരകാത് പ്രായതേ ഇതി പുത്ര പുത്രപദത്തിക്കർത്ഥം അതായത് വാർദ്ധക്യം എന്ന് ചൊല്ലുക പും നാമ നരകം മനുഷ്യനോട്
നരകമാന അവസ്ഥയുംകൃത് അവനോട് വാർദ്ധക്യമാക്കും. വാർദ്ധക്യകാലത്തിലെ പരസഹായമില്ലാക്കി നമ്മളാലെ ജീവിക്ക മുടിയാത്. അപ്പോൾ അപ്പടിയുള്ള എന്താ ഒരു അവസ്ഥയില്ല. ചില പേരാണ് നിറയെ പേർ 100 വയസ്സുവരെയും ഒരു സഹായവും ആരോടും സഹായമില്ലാക്കി എത്രയോ പേര് ഇരിക്കുക. അത് അവെല്ലാം ചെയ്ത പുണ്യത്തോട് ഫലം. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് സദാ ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്ന പേർക്ക് എന്താ മാതിരി നരകമൊന്നും കിടക്കാതെ. ആനാ എല്ലാവർക്കും അപ്പടി ഒരു നരകം ഉണ്ട് എന്നാക്കും ചൊല്ലാം. പുംനാമ നരകം അത് അത് നരകത്തിലെന്ത് കാപ്പാത്രവൻ ത്രായതേ ആരാക്കുമോ രക്ഷിക്കറാ അവനെയാക്കും പുത്രൻ എന്ന് ചൊല്ലുക. അപ്പോൾ സുപുത്രായ നല്ല പുത്രൻ ജനിക്കണം. അപ്പോൾ ഈ സദാസമയത്തിലെയും മാതാപിതാക്കളെ അവളോട് വാർദ്ധക്യകാലത്തിൽ സംരക്ഷിക്കപ്പെട്ട നല്ല നല്ല പുത്രന്മാരെയും ധാരാ എന്ന പത്നി വൈഫ് നല്ല വൈഫേയും സുഭാഗ്യതായ സൗഭാഗ്യങ്ങളെയും നൽകിക്കൊണ്ട് നൽകപ്പെട്ടവരും കൊടുക്കുന്നവരും എന്നർത്ഥം. അപ്പോൾ നല്ല പത്നിയെയും നല്ല പുത്രന്മാരെയും സൗഭാഗ്യങ്ങളെയും എല്ലാം തന്നോട് ഭക്താൾക്ക് യഥേഷ്ടം എത്ര വേണമോ അത്രയും കൊടുക്കറത്തിലെ യാതൊരു മടിയും കിടയാതെ ശിവനക്ക് ശിവൻ ഭക്തപ്രിയനാക്കും. അപ്പോൾ അവർ അപ്പടി കൊടുക്കപ്പെട്ടവരും വൈദ്യനാഥനുമാണ് ശിവനുക്കാക എന്നോട് നമസ്കാരം എന്ന് 8-ാമത്തെ ശ്ലോകത്തിൽ അവർ ചൊല്ലാർ. ശ്രീ നീലകണ്ഠായ വൃഷധ്വജായ നീലകണ്ഠനായിരിക്കപ്പെട്ടവരും വൃഷധ കാളെ വാഹനമായിരിക്കപ്പെട്ടവരും പുഷ്പങ്ങൾ ഗന്ധം ഭസ്മം തുടങ്ങിയവ ശരീരത്തിലെ പൂശിക്കപ്പെടുന്നവരും തന്നെ ആശ്രയിക്കപ്പെട്ട തന്നോട് ഭക്താൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളെയും പുത്രധാരാദി സൗഭാഗ്യങ്ങൾ നല്ല പത്നി നല്ല സന്താനങ്ങൾ എല്ലാം കൊടുത്ത് അവളെ സന്തോഷിപ്പിക്കപ്പെടുമാന വൈദ്യനാഥനുമാന ശിവനുക്കാക എന്നോട് നമസ്കാരം. ബാലാംബികേശ വൈദ്യേശ ഭവരോഗഹരേതിജ ജപേന്നാമത്രയം നിത്യം സർവരോഗനിവാരണം. ലാസ്റ്റിൽ ചൊല്ലാ ബാലാംബികേശ വൈദ്യേശ ഭവരോഗഹരേതി ച ജപേന്നാമത്രയം നിത്യം മഹാരോഗനിവാരണം. ബാലാംബികേശ വൈദ്യേശ ബാലാംബികയോട് ഈശനായിരിക്കുക. ബാലാംബിക എന്ന് ചൊല്ലറതിങ്ക പാർവതിയേക്കും ഗൗരിയെ. ബാലാംബികയോട് ഈ അംബികയോട് ഈശനായിരിക്കപ്പെട്ടവരെ പാർവതിയൻ കണവരായിരിക്കപ്പെട്ടവരെ വൈദ്യേശ വൈദ്യന്മാരോടെല്ലാം ഈശൻ നാഥനായിരിക്കപ്പെട്ടവരെ എല്ലാവർക്കും വൈദ്യർക്കും മേലെ വൈദ്യനായിരിക്കപ്പെട്ടവരുമാണ് ഹേ ശംഭോ മഹാദേവ. ഭവരോഗഹരേതിച്ച അവർ വേറെ ആരും കൂടിയാക്കും. ഭവരോഗഹരഹ ഭവരോഗം ജന നമ്മളെല്ലാവരും സംസാരക്കടലിൽ മുങ്ങി പൊങ്കിട്ടിപ്പോൾ സംസാരം കൃത് എന്താ ലോകം അത് ലോകത്തിലെ സുഖ ദുഃഖ സന്മിശ്രമാക്കും. സുഖവും ദുഃഖവും കലർന്നതാണ് ജീവിതമാക്കും നമ്മളോട്. നാം നമുക്ക് സുഖങ്ങളും ഉണ്ട്. അപ്പം തന്നെ അപ്സ് ആൻഡ് ഡൗൺസ് ഇല്ലാമോ ഒരു ലൈഫേ ഇരിക്കാതെ ഇല്ല. ഇന്നിക്ക് നമുക്ക് നല്ല സുഖങ്ങളുണ്ട് എന്നാൽ നാളേക്ക് തീർച്ചയായും ഒരു ഡൗൺ അന്നണ്ട വരും. അതൊക്കെ കണ്ടിട്ട് രൊമ്പ സങ്കടപ്പെടുന്നത് സുഖം വർത്ത രൊമ്പ സന്തോഷിക്കരുത്. അപ്പടി നാം ഒരിക്കലും ഇരിക്കപ്പെടാതെ സുഖത്തിലെയും ദുഃഖത്തിലെയും ഒരുപോലെ ഇരിക്കണം. സുഖം വന്നാലും ഓ ഇന്നിക്ക് എനിക്ക് സുഖമാ ശരി ഇന്നേക്ക് അപ്പടി ഇരിക്കട്ടെ. നാളേക്ക് എനിക്ക് സങ്കടം വറുത് നാളേക്ക് എനിക്ക് സങ്കടം ഓ എന്നോ എനിക്കിപ്പടി ആച്ചേ അപ്പടി രൊമ്പ നമ്മ നാം അപ്പടി രൊമ്പ സങ്കടപ്പെടവേ പെടാതാം. സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരുപോലെ നമ്മ മനസ്സിരുന്താക്കാൻ നമുക്ക് ഭഗവാനിക്കേ നമുക്ക് നന്മയെ തരത്തോന്നും. നമുക്കേ ജീവിതത്തിൽ മനസ്സിലെ സുഖമുണ്ടാകണം എന്നുണ്ടെന്ന നാം സുഖദുഃഖങ്ങളെ ഒരുപോലെ കാണണം. അപ്പോൾ ഭവരോഗഹരേതിച്ച അന്ന ഭവം എന്നത് ഒരു രോഗമാക്കും. രോഗം മീൻസ് എന്തമായി സങ്കടങ്ങൾ. ഭവം സംസാരക്കടൽ അന്ത സംസാരമാകുന്ന കടലെ താണ്ടണം രൊമ്പ കഷ്ടങ്ങളുണ്ട്. അത് ഈശ്വര സ്മരണയാൽ മാത്രം തന്നെ കഴിയും. നമ്മൾ പല ശ്ലോകങ്ങൾ വഴിയാവും പഠിക്കറും ഇല്ല. അപ്പോൾ അത് ഭവരോഗഹരേതിച്ച അത് ഭവരോഗത്തിലെന്ത് ഭവത്തിലെ എന്ത് സംസാരത്തിലുള്ള എല്ലാ സങ്കടങ്ങളിലെന്തും രക്ഷിക്കപ്പെട്ടവരും നമ്മളെ രക്ഷിച്ചുകൊണ്ടിരിക്കപ്പെട്ടവരും ബാലാംബികയോട് ഈശനാകിരിക്കപ്പെടും വൈദ്യന്മാർക്ക് ഈശനാകിരിക്കപ്പെട്ടവരുമാണ് അവരോട് മഹാരോഗ നിവാരണം മഹാരോഗങ്ങളെയെല്ലാം നിവാരണം ചെയ്യപ്പെട്ടതുമാണ് ഇന്ന് വൈദ്യലിംഗാഷ്ടകത്തെ
இந்த வைத்தியநாத அஷ்டகத்தை யார் தினமும் மூன்று நேரம் சொல்கிறாளோ, ஜபே நாமத்ரயம் நித்யம், த்ரயம் மூணு பிராவசியம், ஒரு நாளைக்கு மூணு பிராவசியம் சொன்னால் அத்தையும் குணம், ஒருக்கா சொன்னாலே குணம் கிடைக்கும், அது மூணு பிராவசியம் சொன்னால் அதிவிசிஷ்டம் என்றக்கும் சங்கராச்சாரியர் சொல்கிறார். ஜபே நாமத்ரயம் நித்யம், நித்யம் நாமத்ரயம் ஜபேது, மூணு பிராவசியம் அவரோடு இந்த நாமத்தை யார் சொல்கிறாரோ அவங்களுக்கு இந்த மாதிரியுள்ள சுகங்களெல்லாம் அவர் கொடுப்பார். சகல நம்மளோட பவரோகத்திலேருந்து நம்ம கஷ்டதைகளிலேருந்தெல்லாம் நம்மை ரட்சித்து காப்பாற்றுவர் என்று சங்கராச்சாரியர் நமக்கு இந்த வைத்தியநாத அஷ்டகம் வழி சொல்லித்தரார். அப்போ நாமும் வைத்தியநாத அஷ்டகம் நமக்கு முடிஞ்ச வரைக்கும் நீங்கள் எல்லோரும் இதை கலெக்ட் பண்ணி படிக்கிறதுக்கு பாருங்கோ. நன்றி, நமஸ்காரம்.